ഹലോ ഓൾ. OET എക്സാം എഴുതുന്ന കാൻഡിഡേറ്റ്സ് എല്ലാവരും തന്നെ ഈ ലാസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ഒത്തിരി ടെൻഷൻസ് ഉണ്ടാവും. സോ ഈ ഒരു ലാസ്റ്റ് വീക്ക് പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം, എന്താണ് എൻ്റെ ടെസ്റ്റ് ഡേയിൻ്റെ പ്രിപ്പറേഷൻ എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ലാസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ഓൾറെഡി ടെസ്റ്റിൻ്റെ ഒരു ഫോമാറ്റൊക്കെ അറിഞ്ഞിട്ടുള്ളവർക്ക് ഇനി അതിൻ്റെ ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനാണ്. നൗ ഇൻ ദിസ് ലാസ്റ്റ് മിനിറ്റ് നമുക്ക് ആദ്യം ചെയ്യാവുന്നത് നമ്മുടെ രജിസ്ട്രേഷൻ പ്രോപ്പറാണോ എന്ന് ചെക്ക് ചെയ്യാം. ബിക്കോസ് എക്സാം എഴുതാൻ പോകുമ്പോൾ എൻ്റെ പേരിനൊക്കെ തെറ്റുണ്ടെങ്കിൽ ഒരിക്കലും OET എക്സാം എഴുതാൻ വിടില്ല. സോ ഫസ്റ്റ് തിങ് ചെക്ക് യുവർ രജിസ്ട്രേഷൻ, അത് പാസ്പോർട്ടുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത്. ലൈക്ക് ഫോർ എക്സാമ്പിൾ, സിമി എന്നതിൽ എൻ്റെ പേര് SIMI എന്നാണ്. അതിലൊരു ഐ മിസ്സിങ് ആണെങ്കിൽ പലപ്പോഴും എക്സാം സെൻറ്ററിൽ നമുക്ക് പ്രവേശനം പോലും അവർ നിഷേധിക്കും. നൗ ഹൗ ക്യാൻ ദിസ് ബി കറക്റ്റഡ്? OET ഹെൽപ്പ് ഡെസ്ക് OET വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് എന്തായാലും കറക്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. സോ കറക്റ്റ് ബിഫോർ ഹാൻഡ്. അടുത്തത് നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിങ്ങൾ എഴുതാൻ പോകുന്ന ടെസ്റ്റ് സെൻറ്റർ ഒന്ന് വിസിറ്റ് ചെയ്യാം. അതെല്ലാവർക്കും പോസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ബിക്കോസ് കോട്ടയത്തെ സെൻറ്ററിലുള്ള കോട്ടയം സെൻറ്റർ എടുത്തിരിക്കുന്നവർക്ക് കോട്ടയത്തിൻ്റെ അടുത്താണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ സെൻറ്ററിൽ ചെന്നൊന്ന് നോക്കാം, ദൂരമൊക്കെ ഒന്ന് അറിയാനായിട്ട്. സോ ഹൗ ലോങ് ഐ ഷുഡ് ട്രാവൽ എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എക്സാം പ്രാക്ടീസ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എക്സാം അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാവുന്നത് പോലെയുള്ള അറ്റ്മോസ്ഫിയർ ആക്കി അവിടെ ആ എക്സാം പ്രാക്ടീസ് ചെയ്തിരിക്കണം. നിങ്ങൾക്കൊത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ബട്ട് സ്റ്റിൽ ടേക്ക് ടൈം ഫോർ പ്രാക്ടീസ്. നോട്ട് ഓൺലി പ്രാക്ടീസ്, മേക്ക് ഇംഗ്ലീഷ് എ പാർട്ട് ഓഫ് എവറി ഡേ. അതായത് എക്സാം OET എക്സാം മെറ്റീരിയൽസ് കൂടാതെ ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് യൂസേജ് പല ഫോംസിലും നമുക്ക് വേണമെങ്കിൽ ഒരു പാട്ട് ഇംഗ്ലീഷ് സോങ് കേൾക്കാം, ഇംഗ്ലീഷ് ന്യൂസ് കേൾക്കാം. സോ ലിസ്ണിങ് ടു ഇംഗ്ലീഷ്, റീഡിങ് സംതിങ് ഡിഫറെൻറ്റ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക് എടുത്ത് അത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഐ ആം നെവർ ഗോയിങ് ടു ടെൽ യു ഹാവ് ടു റീഡ് എ റീഡിങ് മെറ്റീരിയൽ ഫ്രം ദി OET എക്സാം. നോ, റീഡ് എനിത്തിങ് ദാറ്റ് യു ഗെറ്റ്. ലിസൺ, റീഡ്, സ്പീക്ക് കണ്ടിന്യൂസ്ലി ഇംഗ്ലീഷിൽ തന്നെ. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയൊക്കെ യൂസ് ചെയ്ത് ട്രൈ ടു സ്പീക്ക് ഇംഗ്ലീഷ്, റൈറ്റ് സംതിങ്. സോ കണ്ടിന്യൂസ് ഇംഗ്ലീഷ് യൂസേജ് ഇസ് ഗോയിങ് ടു ഹെൽപ്പ് യു ഫോർ ദി എക്സാം. സോ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ഒരു കംഫർട്ടബിൾ ആവും. സോ ദാറ്റ് ഈസ് വൺ തിങ് ദാറ്റ് യു നീഡ്. നമുക്ക് ഓൾറെഡി OET എക്സാം കഴിഞ്ഞവരോ ആയിട്ടോ അല്ലെങ്കിൽ ദോസ് ഹു ആർ റൈറ്റിംഗ് OET, യു ക്യാൻ സ്പീക്ക് ടു ദെം. നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടാവും റീഡിങ് ചെയ്യുന്നതിന്, ചിലപ്പോൾ അവർക്ക് അതിനേക്കാളും ബെറ്റർ സ്ട്രാറ്റജി ഉണ്ടാവും. ലിസൺ ടു ഇറ്റ്. സോ ഷെയർ യുവർ ഐഡിയാസ്, അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് നിങ്ങൾ വേറൊരു ആളായിട്ട് സംസാരിക്കുമ്പോൾ. ടേക്ക് എ ബ്രേക്ക് ഇൻ ബിറ്റ്വീൻ. ഒത്തിരി പഠിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് സാച്ചുറേറ്റഡ് ആണ്. സോ ടേക്ക് എ ബ്രേക്ക് ഇൻ ബിറ്റ്വീൻ. ഹെൽത്ത് പ്രൊഫഷണൽസ് എല്ലാവരും തന്നെ, അത് ഡോക്ടർ ആണെങ്കിലും നേഴ്സ് ആണെങ്കിലും ഫിസിയോതെറാപ്പിസ്റ്റ് ആണെങ്കിലും എല്ലാവരും വളരെയധികം ഫാക്ച്വൽ നോളേജ് സ്റ്റോർ ചെയ്യുന്ന ആൾക്കാരാണ്, ഒത്തിരി അറിവുണ്ട് അവർക്ക്. ബട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ ലിമിറ്റഡ് ആയിരിക്കാം ചില ആൾക്കാർ യൂസ് ചെയ്യുന്നത്. സോ പഠിച്ച് പഠിച്ച് ഒരു ബ്രേക്ക് എടുത്തു കഴിയുമ്പോഴേക്കും യു ബിക്കം മോർ കോൺഫിഡൻറ്റ്. നൗ വൺസ് യു ലേൺ, റിലാക്സ്. ഇനി ജസ്റ്റ് ദ ഡേ ബിഫോർ ദ ടെസ്റ്റ്, ജസ്റ്റ് ദ ഡേ ബിഫോർ ദ ടെസ്റ്റ് നമ്മുടെ ടെസ്റ്റ് കിറ്റ് റെഡിയാക്കുക അലോങ് വിത്ത് ദ പാസ്പോർട്ട്. സോ ഇറ്റ് ഷുഡ് ഇൻക്ലൂഡ് നിങ്ങൾ പെൻസിൽ, 2B പെൻസിൽ യൂസ് ചെയ്യാം. രണ്ട് പെൻസിൽ ഉറപ്പായിട്ടും യു ക്യാൻ ക്യാരി വിത്ത് യു, അവിടുന്ന് പെൻസിൽ തരും. എന്നാലും നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻസിൽ, ദാറ്റ് വുഡ് ബി ബെസ്റ്റ്. നിങ്ങളുടെ ഇറേസർ, ഷാർപ്നർ, എ പെൻ, ഇതൊക്കെയും ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചിൽ റെഡിയാക്കുക. വെള്ളമൊക്കെ അവിടുന്ന് തരുന്നതാണ്, വേണമെങ്കിൽ നിങ്ങളൊരു ചോക്ലേറ്റൊക്കെ കരുതാം. സോ നിങ്ങളുടെ ടെസ്റ്റ് കിറ്റ് റെഡിയായി. സോ ജസ്റ്റ് ദ ഡേ ബിഫോർ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ റിലാക്സ്, പുതിയതൊന്നും പഠിക്കാനായിട്ട് ശ്രമിക്കരുത്. ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കേണ്ടതൊക്കെയും പഠിച്ചു കഴിഞ്ഞു. നൗ ഇറ്റ് ഇസ് എ ടൈം ടു റിലാക്സ്. റിലാക്സേഷൻ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത ദിവസം എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ചെയ്യാനുള്ള ബെസ്റ്റ് മെത്തേഡാണ് റിലാക്സേഷൻ. കീപ്പ് യുവർ ഐ ഡി റെഡി, നമ്മുടെ ടെസ്റ്റ് കിറ്റ് എല്ലാം എടുത്ത് നേരത്തെ സെൻറ്ററിലെത്തുക. സീ ദാറ്റ് യു ഹാവ് ആഡിക്വേറ്റ് ബ്രേക്ക്ഫാസ്റ്റ്. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല നീറ്റായി ഡ്രസ്സ് ചെയ്ത് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ ടെസ്റ്റ് മെന്യു ഒത്തിരി കോൾഡ് ആവാം, സോ സ്വെറ്റർ ഇസ് സംതിങ് ദാറ്റ് യു ക്യാൻ ക്യാരി. ആൻഡ് ഡ്യൂറിങ് ദ ടെസ്റ്റ് ഫോക്കസ് ഓൺ ദ ടാസ്ക്. നിങ്ങൾ ചെയ്യുന്ന ആ ടാസ്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചിന്ത അലട്ടാതെ നിങ്ങൾ ചെയ്യുന്ന ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. ആൻഡ് റിമെമ്പർ, നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്, സോ യു വിൽ ബി ഏബിൾ ടു ഡു ഇറ്റ്. ബി കോൺഫിഡൻറ്റ്, ബി പോസിറ്റീവ്, ആൻഡ് ടൈമിംഗ് വെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സീ ദാറ്റ് യു ഡോണ്ട് ടേക്ക് ബ്രേക്സ്, സോ ടോയ്ലറ്റിനൊക്കെയും നേരത്തെ തന്നെ പോയിട്ട് റെഡി ആവുക. സോ ആഫ്റ്റർ ദി എക്സാം യു നീഡ് ടു റിലാക്സ്, ബി വിത്ത് യുവർ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബി പോസിറ്റീവ് ദാറ്റ് യു വിൽ ബി ഗെറ്റിംഗ് എ ഗുഡ് സ്കോർ. സോ ഓൾ ദി ബെസ്റ്റ് ഫോർ ദി എക്സാം. ബി പ്രിപ്പേർഡ് ആൻഡ് ബി കോൺഫിഡൻറ്റ്.